ഹലോ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി നേന്ത്രപ്പഴം വെച്ച് ചെയ്യാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അതിനായിട്ട് ഒരു പഴം എടുക്കുക, അത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇത് വേവിച്ചെടുക്കാനായിട്ട് ഒരു പാത്രം എടുക്കുക, അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക, 2 കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കണം. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴങ്ങൾ ചേർത്ത് എടുക്കുക, എന്നിട്ട് അതിലത്തെ ശർക്കര പാനി വറ്റുന്നത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. 1 ടീസ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക, കുറച്ച് നാളികേരം കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം കുറച്ച് നട്ട്സും ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കഴിക്കാം കേട്ടോ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ, സീ യു.